ബാംഗ്ലൂർ എൻ്റെ എന്നെ കൊല്ലാണ്ടിരിക്കുന്നത് അങ്ങനെ കേട്ടേക്കോ. അയ്യോ താഴ്ത്തി ഇറങ്ങി അവിടെ ഉണ്ടോ? ഇവിടെ താഴ്ത്തി വീണുണ്ടോ? മരിച്ച് ബോട്ടിൽ കയറി ഫുൾ സപ്പോർട്ട് ചെയ്യണം. ഇത്ര കുലുക്കമുള്ളതാണോടാ? ആൽബിന് റൂട്ടൊക്കെ പറഞ്ഞേട്ടോ. ഇവരെപ്പം നിൽക്കുന്ന വീഡിയോക്കകത്തൊക്കെ ഉണ്ടാവും. വെള്ളം അവിടെ മുകളിൽ ഓ ശ്വാസം കിട്ടില്ല മാസ്ക് വെച്ചിട്ട്. മിണ്ടരുത്. അതല്ല ഒരു കാര്യം പറയട്ടെ. പ്ലീസ് കണ്ണാടി ഇരിഞ്ഞ് ഉടച്ചാലോ? ഇത് നമ്മുടെ മറ്റേ അതൊന്നൊന്നുമല്ല, മലയാറ്റൂർ മല. അത്ര അതിനേക്കാളും കഷ്ടമെന്ന് പറയാൻ പറ്റുമായിരുന്നു. ശ്വാസം എടുത്തോളെന്ന് വെച്ചിട്ടാ. അയ്യോ പോയിനെ. നിന്നെ സമ്മതിച്ചു തന്നിരിക്കണടാ, നിന്നെ സമ്മതിച്ചു തന്നിരിക്കുന്നു. ചാടാച്ചക്കങ്ങൾ എത്തിക്കാം. ഇറങ്ങല്ലേ?
ഇവിടെ നിന്ന് താഴ്ത്തു പോയത്. ഇവിടെ നിന്ന് താഴ്ത്തു പോയത്. സംഭവം അതാ സമ്മതിച്ചു കൊടുത്തിരിക്കണം. ചെറിയ പൊളിയായതാ. നീ എപ്പോഴാണ് വെള്ളം കുടിച്ചേ? അതെന്താടാ? ഇല്ലക്കൂടെയാന്ന് തോന്നുന്നു. ആ ഗൈഡ് പ്ലീസ്. നീ ഒന്നുകൂടെ ആലോചിച്ച് നോക്ക്, കയറണോ വേണ്ടയോ. എന്നാ ഇത് ഇതുപോലെ അല്ലടാ. പിന്നെ പുള്ളി പറഞ്ഞു കേട്ടില്ലേ? ഞാൻ കേട്ടില്ല. കുന്നാടാ. ഇതൊന്നും ഒന്നും അല്ലത് കണ്ടില്ലേ? അതെ അതെ, വരാൻ വീട്ടിൽ പൂരം കണ്ടറിയാം. വയനാട് വേണമെങ്കിൽ ഞാൻ നിന്നെ കൂടെ നടത്തിയത്. വയനാട്ടിൽ നടത്തിയിട്ടല്ല. നമുക്ക് പതിയെ കയറാം. ഇതത്ര 100 മീറ്റർ അല്ലേ ഉള്ളൂ. ഇവിടെ പോയി അത് നീ മാസ്ക് താത്തിടുവോ? മാസ്കും താത്തില്ല, അപ്പോൾ കുറച്ചുകൂടെ സമാധാനം കിട്ടും. യൂട്യൂബ് കൊറോണ അൺലോക്ക് പ്രക്രിയ. അയ്യോ പോയി. ഇപ്പോൾ മുകളിൽ കൂടെ താഴെ കൂടെ പോ. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഇനി വിക്കിട്ടെങ്കിലും ഇവിടെ പോകാൻ പോകും. ആര്? ആ തగ్గടിച്ച് നീ അങ്ങനെ ആവില്ല കേട്ടോ. മറ്റേ വിക്കിത്തങ്ക് എറണാകുളം നിൽക്കുകയാണ്. ഒരു ബൈക്ക് ആശുകാരെ പറന്നടിച്ചു പോവാ. അപ്പൊ വിക്കി പറയാറേ ആണ്ട്രാ ബിൽ. പോട്ടെ. അച്ഛാ ബാഡോ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ലല്ലോ. അതുകൊണ്ടാണ് ബാങ്ക് വിളിച്ചിട്ട് പോവുകയാണ്. 7 മണിയായില്ലല്ലോ. ഉച്ചക്കൊക്കെ പറഞ്ഞല്ലേ? ആ 12:30-ക്കല്ലേ? അത് കഴിഞ്ഞിട്ടുള്ളവരാ. ഇങ്ങോട്ടാണോ? ഇല്ലേ പോണോ? ഇങ്ങോട്ടല്ലേ? മുകളിലേക്ക് 3 മണിയല്ല. അപ്പം നമുക്ക് ഇങ്ങോട്ടാണ് ആദ്യമേ മുകളിൽ കയറിയത് ഭാഗ്യം. അതും വ്യൂ പോയിന്റ് അല്ലേ ഈ ഒരു ഗൈഡിൻ്റെ വ്യൂ പോയിന്റ് മതിയല്ലോ. എന്താ ശബ്ദം ഉണ്ടായി?
ചുമ്മാ അവിടെ വരെ പോയിട്ടില്ലടാ, വേറെ പണിയൊന്നുമില്ല. ശരി കേട്ടോ. അത് കൊള്ളാം അല്ലേ. 1, 2, 3, 4 പേര് സെയിം ഡ്രസ്സ്. അയ്യോ എന്താണ്ടെന്ന് പറഞ്ഞല്ലോ. ഇന്നത്തെ അഷ്ടമത്തിലേക്ക് നിരാശയില്ല. ഇന്നത്തെ അഷ്ടമത്തിലേക്ക് നിരാശയില്ല. അതെ, നാളത്തെ സൂര്യത്തിനുള്ള പ്രതീക്ഷ.